നനയുമ്പോൾ നമുക്ക് എന്നാ ഏറ്റവും ഇഷ്ടം? പിള്ളേരെ പോലെ നനയാനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല അടിപൊളിയായിട്ട് നല്ല പാറി പറഞ്ഞങ്ങ് നടക്കാം. ഇതുണ്ടോ ചക്ക? ഉണ്ടോ ചക്ക? കാണിച്ചേ ഉണ്ടോ? നല്ല മൂത്ത ചക്ക. ഇപ്പൊ എന്നാ ചെയ്യണതറിയോ? നല്ല മഴ നല്ല മഴ പെയ്ത് നിൽക്കുമ്പോ നല്ല ചൂട് കട്ടൻ ചായ, എന്നിട്ട് ഇങ്ങനെ ഓക്കെ ചൂട് കട്ടൻ ചായ പഴം വരും. അതൊക്കെ പിന്നെ ജോൺസൺ മാഷിന്റെ പാട്ടും അതൊരു നൊസ്റ്റാൾജിയ. ഞാൻ വേറൊരു സംഭവം പറയാം. ഇനി ഞാനിങ്ങനെ പാറി പറന്ന് നടന്ന എന്ത് രസം തോന്നുന്ന നാളെ. ഇവിടെ ഒരു വീട്ടിൽ നല്ല നല്ല പൂ വായിച്ചിട്ടുണ്ട്. എന്താ പറയാനല്ലേ? ഇപ്പൊ ഈ മഴ ഇല്ലാത്തവരൊക്കെ വിചാരിക്കേ എന്റെ ദൈവമേ. പക്ഷെ നല്ല രസമാട്ടോ ഫസ്റ്റ് ടൈം ഇങ്ങനെ മഴ കുറേ അതും ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ പോകുമ്പോ ഇങ്ങനെ മഴയും പിന്നെ ഫ്രഷ് എയറൊക്കെ കൊണ്ട്. പക്ഷെ അങ്ങ് ശരിക്കും പെയ്യുന്നില്ല. ഇങ്ങനെ എന്നാ പറയണ ഇതിനെ ഇതേ വരുന്നു എന്ന് പറഞ്ഞിട്ട് ഇത് ആശിപ്പിച്ചിട്ട് പോകുന്ന പോലെ ഇല്ലേ? അങ്ങോട്ട് പോകണം. ഇവിടെയൊക്കെ ഫുള്ള് കാടാ. പക്ഷെ ലൈൻ കമ്പി പോകുന്നതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാം. ഇതുണ്ടോ ഒരു മരം കണ്ടോ? ഭയങ്കര അതിൻ്റെ തന്നെ വേര് പിടിച്ചേക്കുന്നത്. ആ മരം അങ്ങ് വരെ. ഇത് എന്ത് മരമാണോ? അടിപൊളി കേട്ടോ. കൈ മുഴുവൻ മണ്ണായി. അതെങ്ങനെയാ മണ്ണി പണിയെടുക്കുന്നവരുടെ കയ്യിൽ മണ്ണൊക്കെ ഉണ്ടാവും. എന്ത് രസം എന്ത് രസം. തല ഇറങ്ങിപ്പോയ കണ്ടില്ലേ? ഒരു ഈന്തപ്പഴം അല്ലാന്ന് പറഞ്ഞിട്ടൊരു വേറൊരു പന. അപ്പം ആ പനയൊക്കെ ഉണ്ട് ഇവിടെ. പക്ഷെ അത് കാണിക്കാൻ പറ്റുന്നില്ല. അതെന്താ കാണിക്കാൻ പറ്റാത്തതല്ല, ഭയങ്കര നീളമാണ്. എനിക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ. അയ്യോ അപ്പം അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റേട്ടാ. മഴയത്തുള്ള നനയിൽ അടിപൊളിയാണ്. അത് വേറെ തന്നെ. നമ്മൾ എന്നാ പറയണ്ടേ? നമ്മൾ പറയത്തില്ലേ കഞ്ഞി കുടിക്കുമ്പോഴുള്ള സുഖം വേറെ തന്നെയാണ്. മഴ അതൊരു വേറെ ലെവലാട്ടോ. മഴ വന്നു കഴിഞ്ഞാൽ പിന്നെ പക്ഷെ ഈ മഴ ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു സമയമുണ്ട് എനിക്ക്. എപ്പോഴാണ് നമ്മൾ സ്കൂളിൽ പോകുന്ന സമയത്ത് ജൂൺ 1 പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം മഴ. നമ്മൾ ക്ലാസ് അതായത് സ്കൂളൊക്കെ അടച്ച് നമ്മൾ സ്കൂളിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ മഴ. രാവിലെ എൻ്റെ പൊന്നു സാറേ മഴ വെറുത്തിട്ടുണ്ടെങ്കിൽ ആ സമയത്താണ്. ഇപ്പോഴൊക്കെ പക്ഷെ ഇപ്പം നമ്മൾ ഞാൻ എന്തൊക്കെയോ പറയാൻ വേണ്ടി വന്നു. ഞാൻ എന്നാ വിചാരിച്ചെന്നോ, ഏതായാലും മഴ ചുമ്മാ ഒന്ന് മഴ ഷൂട്ട് ചെയ്യാനുകൊണ്ട് വന്ന്. അപ്പോൾ എനിക്ക് മഴ നനയാനൊരു ആഗ്രഹം. ഇപ്പം എന്നെ ചെയ്യേണ്ടതെന്നറിയോ? നമ്മൾ ഇങ്ങനെ മഴയൊക്കെ പെയ്യുമ്പോൾ അത്യാവശ്യം മഴയൊക്കെ നനയണം. നമ്മൾ അതൊക്കെ ഇങ്ങനെ ആസ്വദിക്കണം. പിന്നെ നമുക്ക് ആലിപ്പഴം വീഴുന്ന ടൈമില്ലേ, ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞങ്ങളിങ്ങനെ ഓടിപ്പോയിട്ട് ആലിപ്പഴം പറക്കും. അപ്പം ഇവിടെ കുറേ കുപ്പികൾ ഇട്ടായിരുന്നു കേട്ടോ, വേസ്റ്റ് വെള്ളം കുടിച്ചിട്ട്. അപ്പം ആലിപ്പഴം പറക്കും. അപ്പം ആ ഓർമ്മയൊക്കെ വരും നമുക്കിങ്ങനെ വെള്ളം നനയുന്നൊക്കെ. അല്ല ഈ മഴ പെയ്യുന്ന കാണുമ്പോൾ ഓടിപ്പോയി ആലിപ്പഴം പറക്കും. പണ്ട് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് ഇതൊരു പഴമല്ലേ, അപ്പം പറക്കും കൈ വെക്കും. കുറച്ച് കഴിയുമ്പോൾ ഇതിങ്ങനെ അടുത്തടുത്തും എന്തോ ഓളെ കോമഡിയായിട്ട് വന്നേക്കാം. അയ്യോ ഈ മഴ നോക്കിയ പക്ഷികളൊക്കെ പറന്നിങ്ങനെ ആ മരക്കൊമ്പിലേക്ക് കയറുന്നേ കണ്ടോ? എന്ത് രസാ. ഇങ്ങനെ ചെറിയ ഇടവഴിയിലൂടെ നമ്മളിങ്ങനെ നടക്കുമല്ലേ, നല്ല രസമാണ്. അതിങ്ങനെ അങ്ങനെ മഴയൊക്കെ കൊണ്ട് നടക്കുമ്പോൾ ഉണ്ടല്ലോ, അതൊരു ഭയങ്കര ഒരു ഫീലിങ്സ് നമ്മൾ ഫീൽ ചെയ്യും മനസ്സിലിങ്ങനെ. നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ വരുമ്പോൾ വയറ്റിൽ ഗും ഗും മറ്റേ നസ്രിയ പറഞ്ഞ ഡയലോഗ് ഞാൻ ഓർത്തതല്ല, അത് ഈ സമയത്തുണ്ട് കേട്ടോ. വയറ്റിൽ മഞ്ഞ് വീഴുന്ന പോലെ ഒരു സുഖം ഉണ്ടാവുന്ന അറിയത്തില്ലേ, അതാണ് ഇത്.
സമയത്ത് ഇങ്ങനെ ഇങ്ങനെ ഇതിന് വെള്ളം വീഴത്തില്ലേ ഈ ഇലയെന്ന്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. നമ്മളിങ്ങനെ കുലുക്കുമായിരുന്നു. പിന്നെ എന്നാന്നറിയോ, നമ്മൾ ഈ ആരും അറിയില്ല മഴ നനഞ്ഞിട്ടാ പനി പിടിച്ചത്, നിങ്ങളായിട്ട് ആരോടും പറയല്ലേ. അപ്പൊ ഇത് എന്നാന്നറിയാം, ഇതിപ്പം എന്നാ നമ്മൾ റെഡി ഇങ്ങോട്ട് വാടി ഇവിടെ വന്ന് നിൽക്കടി എന്ന് പറയാം. അപ്പൊ അവര് സ്നേഹത്തോടെ വന്ന് നിൽക്കുക. അപ്പൊ നമ്മള് ഇങ്ങനെ നനയ്ക്കാറ്. ഇഷ്ടപ്പെട്ടോ? ഈ മഴ നനഞ്ഞപ്പോഴേ പഴയ നൊസ്റ്റാൾജി ഫീലിങ്സ് ഇങ്ങനെ വരുവാ. കാരണം പഴയ സ്കൂൾ കാലഘട്ടം പിന്നെ ഓർമ്മ ചെയ്ത്, പിന്നെ സ്കൂളിലെ ഫ്രണ്ട്സ്, നമ്മൾ ഓടുന്നത് ചാടുന്നത്, അങ്ങനെ അങ്ങനെ അങ്ങനെ. ഇനി അധികം പുറകോട്ട് പോകണ്ടല്ലേ, ജസ്റ്റ് 30 വന്നു കഴിഞ്ഞാൽ പ്രസന്റ്ലി ഹാപ്പി. ഈ മഴ എന്താ ഇങ്ങനെ നിന്ന് നിന്ന് ഇങ്ങനെ അങ്ങനെയല്ല കുത്തി ഒലിച്ചങ്ങ് പെയ്യണം. അപ്പം ഇതിപ്പം നമ്മൾ നനഞ്ഞോ നനഞ്ഞില്ലേന്ന് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക. അപ്പോൾ ആൾക്കാരാ. അപ്പൊ ഞാൻ തിരിച്ചു പോന്നു, അവിടെ ഫുൾ ആൾക്കാരാ. ഇതിന് മണ്ട കയറിയത്. അപ്പൊ എന്താ പറയാ, എനിക്ക് ആദ്യമായിട്ട് കിട്ടിയ മഴയാണ് ഈ വർഷത്തെ. അപ്പൊ അതിന്റെ ഒരു എൻജോയ്മെന്റ് എക്സൈറ്റ്മെന്റിലൊക്കെ ഞാൻ എടുത്ത വീഡിയോ. അയ്യോ ഇതെന്ത് വീഡിയോ ആണെന്ന് ചോദിക്കല്ലേ, കാരണം എനിക്ക് എന്നാ പറയണ്ടേ, മഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം. അപ്പം പെട്ടെന്ന് മഴ കിട്ടിയപ്പോൾ പെട്ടെന്ന് ഷൂട്ട് ചെയ്യാന്ന് വെച്ചു. അത് എല്ലാവരും എൻജോയ് ചെയ്തതാണ്, കാരണം മഴ ആർക്കല്ല ഇഷ്ടമില്ലാത്ത. അപ്പം അടിപൊളിയായിരുന്നു. എന്നാ പറയണ്ടേ, ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കാം. മഴയൊക്കെ കണ്ടിട്ട് നേരെ പോയി കളയല്ല. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോയല്ല.